ഫ്ലിപ്കാർട്ട് ഓൺലൈൻ ഷോപ്പിംഗ്. എന്താണ് ഫ്ലിപ്കാർട്ട് ഓൺലൈൻ ഷോപ്പിംഗ്? ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, ഒരുപാട് ഓഫറുകളുണ്ട്, ഒരുപാട് ഫോണുകളുണ്ട്, ഡിസ്കൗണ്ടുകളുണ്ട്. അങ്ങനെ പ്രൊഡക്റ്റുകളൊക്കെ ഒരുപാട് ഡിസ്കൗണ്ടിലൊക്കെ തരുന്ന ഒരു സൂപ്പർ മാർക്കറ്റ്, ഇതാണോ ഫ്ലിപ്കാർട്ട്? ചിലപ്പം നിങ്ങളുടെ മനസ്സിലെ ഫ്ലിപ്കാർട്ട് ഇതായിരിക്കാം. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഇതല്ല ഫ്ലിപ്കാർട്ട്. ഇന്നത്തെ വീഡിയോയിലുള്ള ഫ്ലിപ്കാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മന്ത്ലി നല്ലൊരു എമൗണ്ട് സമ്പാദിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഫ്ലിപ്കാർട്ട്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എങ്ങനെയാണ് ഏണിങ്സ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ അടുത്ത് പറഞ്ഞുതരാം. ഈ വീഡിയോ കാണുന്നവരിൽ പല ആൾക്കാരും സ്റ്റുഡൻസ് ആയിരിക്കാം, വീട്ടമ്മമാരായിരിക്കാം. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാം. പിന്നെ എന്താ പറയുക, വേറൊന്നുമില്ല, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാം. നമ്മളുടെ ഫ്ലിപ്കാർട്ട് ഓൺലൈൻ ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമേ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പൊ പുതുതായിട്ട് ഗെയിമിന്റെ സെക്ഷനും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ കുറേയധികം കോയിൻസ് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളും എല്ലാം തന്നെ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. പക്ഷെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള, അതായത് സ്ഥിരമായിട്ടുള്ള ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവം നമുക്ക് ഫ്ലിപ്കാർട്ടിന്റെ ഭാഗത്തു നിന്ന് കാണാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ ഫ്ലിപ്കാർട്ടിന്റെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അഫിലിയേറ്റ് സെക്ഷനാണ് നമ്മളെ ഷോപ്സി എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മളുടെ ഈ ഒരു ചാനലിൽ നമ്മൾ ഓൾറെഡി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തതാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എങ്ങനെയാണ് സൈനപ്പ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ബേസിക് കാര്യങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഞാൻ ആ വീഡിയോ ഈ ഒരു വീഡിയോ മേലെ കാർഡിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് പോയി കാണുക, എന്നിട്ട് നിങ്ങൾക്ക് സൈനപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ എങ്ങനെയാണ് ഏണിങ്സ് ഉണ്ടാകുന്നുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഞാൻ ഈ വീഡിയോന്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ഒന്നുകൂടെ ഓർമ്മയിൽ കൊണ്ടുവരിക, അതായത് സീറോ ഇൻവെസ്റ്റ്മെന്റ് ആണ്. നിങ്ങൾക്ക് സൈഡായിട്ടും അതുപോലെ നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ റവന്യൂ ജനറേറ്റ് ചെയ്യാനും ഈ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ അതിനുള്ള ടെക്നിക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനമൊക്കെ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് എന്റെ ഷോപ്സി ആപ്ലിക്കേഷന്റെ ഹോം പേജ് ആണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ കുറേയധികം പ്രൊഡക്റ്റുകൾ അവർ ഡിസ്കൗണ്ടിൽ ഇട്ട് വെച്ചിരിക്കുന്നതായിട്ട് കാണാം. അപ്പൊ ഇവിടെ 95 രൂപയുടെയും 45 രൂപയുടെയൊക്കെ സ്റ്റോർ ഉണ്ട്. പിന്നെ നമ്മളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ്വെയർ, ഡ്രസ്സസ്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇലക്ട്രോണിക്സ് ഐറ്റംസ്, അങ്ങനെയുള്ള സ്റ്റോറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഭയങ്കര വിലക്കുറവിലാണ് അവർ ഈ ഒരു ഹോം പേജിൽ തന്നെ ഓരോ പ്രൊഡക്റ്റിന്റെ ഇതിലും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ചോയ്സിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റിന്മേലൊന്നും നമുക്ക് മാർജിനും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. കാരണം മാക്സിമം ഡിസ്കൗണ്ടില് പ്രൈസും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഇവർ ഈ ഒരു ഹോം പേജിൽ ഈ ഒരു എമൗണ്ടിൽ അവർ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ സെല്ലിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് നമുക്ക് വേറെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ഇപ്പോൾ ഫോൺ, ഇലക്ട്രോണിക്സ് ഐറ്റംസ്, പിന്നെ അതുപോലെ ഫുഡ്വെയർ, അപ്പോൾ അതിലൊക്കെ വില കൂടിയ പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ ആ വില കൂടിയ പ്രൊഡക്റ്റിൽ ചില പ്രൊഡക്റ്റിന് മാത്രമാണ് നമുക്ക് മാർജിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ബേസിക്കായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. അപ്പോൾ അത് നിങ്ങളുടേതായിട്ടുള്ള ചോയ്സിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ഐഡിയ ഉണ്ടല്ലോ, അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, സെല്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അത് നിങ്ങളുടെ ഐഡിയ വെച്ചിട്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ ബേസിക് ആയിട്ടുള്ള ഐഡിയ മാത്രം പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ സെർച്ചില് ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് റിയൽമി നാർസോ 50 എന്ന് പറയുന്ന ഒരു ഫോണ് വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ നോക്കുന്ന സമയത്ത് 12,999 രൂപ പ്രൈസുള്ള ഈ ഒരു ഫോണ്, ഇത് എങ്ങനെയാണ് റീസെല് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്തുകൊണ്ട് ഏണിങ്സ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ ഈ ഒരു റിയൽമി നാർസോ 50 എന്ന് പറയുന്ന ഈ ഒരു ഫോണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ സ്പെസിഫിക്കേഷനും മറ്റുള്ള കാര്യങ്ങളും എല്ലാം, അതായത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കാണുന്ന പോലുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നമുക്ക് സാധാരണയായിട്ട് പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഷോപ്സി എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് കയറി കഴിയുമ്പോൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുകയും അതുപോലെ അതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടും സാധിക്കുന്നതാണ്. ഇപ്പൊ ഞാനിത് നമ്മളുടെ കാർട്ടിലോട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഗോറ്റ് കാർട്ട് എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ട്. അപ്പൊ അവിടെ ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ എന്ത് ചെയ്യാൻ സാധിക്കും, ഇവിടെ നമുക്ക് 12,999 രൂപ പ്രൈസിൽ നമുക്ക് മാർക്കറ്റ് പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് കാണാം. പിന്നെ അതുപോലെ തന്നെ ഫൈനൽ കസ്റ്റമർ പ്രൈസ്, ഇപ്പോൾ 13,000 രൂപ റേറ്റ് ഉള്ള ഈ ഒരു ഫോണിൽ നമുക്ക് മാർജിൻ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് ഇപ്പോ 14,000 രൂപ ഞാനിപ്പം മാർജിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഫൈനൽ കസ്റ്റമർ പ്രൈസ് എന്ന് പറയുന്ന ഈ ഒരു കോളം, ഈ ഒരു കോളത്തിൽ നമ്മൾ എത്ര രൂപയാണോ ഫൈനൽ പ്രൈസ് സെറ്റ് ചെയ്യുന്നത്, ഇപ്പം 13,000 രൂപയാണ് നമ്മളുടെ ഈ ഒരു ഫോണിന്റെ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു മാർക്കറ്റ് പ്രൈസിനുപരി അതിന്റെ മേലോട്ട് നമ്മൾ എത്രയാണോ ഫൈനൽ പ്രൈസ് സെറ്റ് ചെയ്യുന്നത് അതായിരിക്കും നമ്മുടെ ലാഭം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഫൈനൽ പ്രൈസ് നമ്മൾ 14,000 ആയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഏണിങ്സ് ഓൺ ദിസ് ഐറ്റം എന്ന് പറഞ്ഞിട്ട് കാണുന്ന അതിന്റെ അവിടെ ബാലൻസ് ഉണ്ടോ, 1,000 രൂപയാണ് നമുക്ക് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഇത് ജസ്റ്റ് എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ. കസ്റ്റമേഴ്സ് ഇപ്പം ഈ ഒരു ഫോണിന്റെ വില നമ്മളുടെ ആമസോണിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓൺലൈൻ സ്റ്റോറിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത്
ചിലപ്പം വലിയ വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് പർച്ചേസ് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്, ജസ്റ്റ് എക്സാമ്പിൾ മാത്രം. അപ്പൊ ഇവിടെ ഈ ഒരു 14,000 രൂപയുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പൊ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ പ്ലേസ് ഓർഡർ കൊടുക്കാം, നമുക്ക് നമ്മുടെ കസ്റ്റമറിന് പർച്ചേസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇവിടെ നമുക്ക് ഇതിന്റെ ടോട്ടൽ പ്രൈസ് 17,000, ഡിസ്കൗണ്ടിൽ ഓൾറെഡി ഇതിനകത്തൊരു ഡിസ്കൗണ്ട് ഉണ്ട് 3,000 രൂപ, പിന്നെ ഡെലിവറി ചാർജ് ഫ്രീ ആണ്, പിന്നെ അതിന്റെ പാക്കേജും ഫീ 29 രൂപ, അങ്ങനെ ടോട്ടലായിട്ട് 14,029 രൂപയാണ് വരുന്നത്. അപ്പം ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഇനിയിപ്പോ കസ്റ്റമേഴ്സിന് അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് അതിന്റെ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യാം. ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഷെയർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഫസ്റ്റ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫോട്ടോസ് ആയിരിക്കും. ഫസ്റ്റ് ഫോട്ടോസ് പോകും, അതിനുശേഷം ബാക്കോട്ട് വരുന്ന സമയത്ത് ഡിസ്ക്രിപ്ഷൻ ആയിരിക്കും സെൻഡ് ആവുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഡിസ്ക്രിപ്ഷൻ രണ്ടായിട്ട് സെൻഡ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മളാണ് എന്ത് ചെയ്യുന്നത്, സെറ്റ് ചെയ്യുന്നതും അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നതും. അപ്പൊ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നേരെ ഗോറ്റ് കാർട്ടിൽ കയറുക. ഗോറ്റ് കാർട്ടിൽ കയറി കഴിഞ്ഞിട്ട് ഇതിന്റെ താഴത്ത് വരുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു കോളം, ഈ ഒരു കോളമാണ് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കേണ്ടത്. അപ്പം ഈ ഒരു എമൗണ്ട് വെച്ചിട്ട് അവര് നോക്കിയിട്ട് അവര് ബൈ ചെയ്യാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ അഡ്രസ്സിലോട്ട് എന്ത് ചെയ്യാൻ സാധിക്കും, പ്ലേസ് ഓർഡർ കൊടുത്തിട്ട് ബൈയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ ഇതിലൂടെ നമുക്ക് ഈ ഒരു മാർജിൻ എത്രയാണോ സെറ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു പ്രൈസ് നമ്മളുടെ പ്രോഫിറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ വാലറ്റിലോട്ട് വരുന്നതായിരിക്കും. അത് നമുക്ക് മിനിമം 100 രൂപയായി കഴിഞ്ഞാൽ വിഡ്രോലും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു പ്ലാറ്റ്ഫോം വഴി റീസെല്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും അതുപോലെ തന്നെ റീസെല്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടുതലായിട്ട് നമുക്കും വരുമാനവും കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും ഞാൻ ഈ പറയുന്ന മെത്തേഡ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സീറോ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മളുടെ സ്മാർട്ട് ഫോണിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണിത്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിൽ ഫോളോ അപ്പ് ചെയ്താലാണ് നമുക്ക് മന്ത്ലി നല്ലൊരു വരുമാനം കളക്ട് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കുക. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതൊക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, ഇൻസ്റ്റാഗ്രാം ഉണ്ടാവും, ഫേസ്ബുക്ക് ഉണ്ടാവും, നമ്മളുടെ വാട്സപ്പ് ഉണ്ടാവും, ടെലിഗ്രാം ഉണ്ടാവും, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് നമ്മളുടെ ഫോണിൽ യൂസ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ്. അപ്പൊ ഈ ഒരു പ്ലാറ്റ്ഫോം മാത്രം മതി നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നല്ല രീതിയിൽ സൈഡായിട്ട് ഒരു എക്സ്ട്രാ റവന്യൂ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്തെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സ്റ്റാറ്റസ് ആക്കി വെക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ആ ഒരു ഗ്രൂപ്പിലൂടെ ഒരുപാട് മെമ്പേഴ്സിനെ എത്തിക്കുകയോ ചെയ്യുക. അതായത് ഒരു മാർക്കറ്റ് പ്ലേസ് എന്നുള്ള രീതിയിൽ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു, നമ്മളെ ഫ്ലിപ്കാർട്ടിലൊക്കെ ഒരുപാട് ഓഫറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു ഓഫർ ഉണ്ട്, അപ്പം അത് നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. എന്തെങ്കിലുമൊക്കെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഒക്കെ നിങ്ങൾ ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം ഈ ഒരു ഗ്രൂപ്പിലോട്ട് എത്തിക്കാൻ നോക്കുക, മാക്സിമം ഓഫറും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പ് വഴി പറഞ്ഞു കൊടുക്കുക. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാരെ നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിലോട്ട് എത്തിക്കാനും ഒരുപാട് സെല്ലിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പ് വഴി നടത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ടെലഗ്രാം ചാനൽ വഴി വേണമെങ്കിലും അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പ് വഴി വേണമെങ്കിലും ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഗ്രൂപ്പും കാര്യങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള മെമ്പേഴ്സും കാര്യങ്ങളും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഫേസ്ബുക്കിന്റെ മാർക്കറ്റ് പ്ലേസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ മാർക്കറ്റ് പ്ലേസിൽ നോക്കുന്ന സമയത്ത് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ എന്തെങ്കിലും ഒക്കെ ഓഫർ വന്നിട്ടുണ്ടെങ്കിൽ, ഫോണിന് ഓഫർ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമുക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളുടെ എന്തെങ്കിലും ഓഫറും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് എന്ത് ചെയ്യുക, നേരെ മാർക്കറ്റ് പ്ലേസിൽ കയറ്റുക, അവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അനൗൺസ് ചെയ്യുക. അപ്പൊ അങ്ങനെ അനൗൺസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ നമ്പറിലോട്ട് ഒരാൾക്കാർ കോൺടാക്ട് ചെയ്യും. അപ്പൊ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് ഏണിങ്സും കാര്യങ്ങളും ഉണ്ടാക്കാം. അല്ലാതെ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ ഇപ്പൊ വരുന്ന ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് വഴി നിങ്ങളുടെ മെമ്പേഴ്സിലോട്ട് അറിയിക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഏണിങ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഒരുപാട് റീസെല്ലിംഗ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആയിട്ടുള്ളവരും വീട്ടമ്മമാരും എല്ലാവരും തന്നെ ഫോളോ ചെയ്യുന്ന സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എക്സ്ട്രാ ഇൻകം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോ ഒരുപാട് അങ്ങോട്ട് ലെങ്ത് ആക്കുന്നില്ല, നിങ്ങളെ ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. ടെലിഗ്രാം ചാനലിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യുക, ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുണ്ടെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കണ്ടന്റ് ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതിലേക്ക് സൈനിങ് ഔട്ട്.